നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഈ കോവിഡ് കാലം ചിലരെ സംബന്ധിച്ച് ഏറ്റവും ദുരിതപൂർണമായ നാളുകളായിരുന്നു പക്ഷേ ചിലരെ സംബന്ധിച്ച് അവരുടെ തലവരെ തന്നെ മാറ്റി വരയ്ക്കുന്ന ഒരു കാലം കൂടിയായിരുന്നു ഇത് വൈക്കാളൂർ ജോബ് മാത്രം ആഗ്രഹിച്ച് നടക്കുന്ന യുവാക്കൾക്ക് പ്രചോദനമായി മാറിയിരിക്കുകയാണ് ഒരു യുവാവ് ജോസഫ് സൂസൻ ജെയിംസ് അദ്ദേഹത്തെക്കുറിച്ച് ഈ കോവിഡ് കാലത്ത് അദ്ദേഹം നേടിയ വിജയത്തെക്കുറിച്ച് എല്ലാവരും അറിയേണ്ടതുണ്ട് എം ബി എ ബിരുദധാരിയാണ് ജോസഫ് സൂസൻ ജെയിംസ് കുട്ടനാട്ടിലെ നാളികേര വിൽപ്പനക്കാരനാണ് ഒരു എം ബി എ ബിരുദധാരി തേങ്ങ കച്ചവടത്തിലേക്ക് ഇറങ്ങുമോ എന്ന് ചിലപ്പോൾ നമുക്ക് സംശയം തോന്നിയേക്കാം പക്ഷേ ജോസഫിൻ്റെ തലവരെ തന്നെ മാറ്റിമറിച്ചതായിരുന്നു ഈ ഒരു മേഖല ഈ അടുത്ത കാലത്തായിരുന്നു പല എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് ജോസഫ് ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയത് കർഷകരിൽ നിന്നും നാളികേരം ശേഖരിച്ച് പൊതിച്ച് ചില്ലറ വിൽപ്പന നടത്തുക എന്നതായിരുന്നു ജോസഫിൻ്റെ തീരുമാനം അങ്ങനെ ആ ഒരു കാര്യവുമായി ജോസഫ് മുന്നോട്ട് പോവുകയായിരുന്നു ഷാർജയിൽ അക്കൗണ്ടൻ്റായാണ് ജോസഫ് ജോലി ചെയ്ത് വന്നത് പിന്നെ ഭാര്യയ്ക്ക് ശാരീരികമായി ചില പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ചികിത്സയ്ക്ക് വേണ്ടിയാണ് നാട്ടിലേക്ക് എത്തിയതും ഉള്ള ജോലി ഉപേക്ഷിച്ചായിരുന്നു നാട്ടിലേക്ക് വന്നത് നാട്ടിലെത്തി കൊച്ചി കേന്ദ്രീകരിച്ചാണ് ഒരു പാഴ്സൽ സർവീസ് ജോസഫ് തുടങ്ങിയത് ബിസിനസ് പതിയെ പച്ചപിടിച്ച് വരുന്ന സമയത്താണ് കോവിഡ് എന്ന മഹാമാരി കേരളത്തിൽ പിടിപെട്ടത് അതോടെ പാഴ്സൽ കൊറിയർ സർവീസുകൾ നിലയ്ക്കുകയാണ് ഉണ്ടായത് ഒരു സ്ഥാപനത്തിന് ഏറ്റവും വലിയ തിരിച്ചടി നേരിടേണ്ട ഒരു സമയം കൂടിയായിരുന്നു അത് നിലവിൽ നിലനിൽപ്പിനായി എന്തെങ്കിലും വഴി നോക്കി എന്ന ഒരു അവസ്ഥയിൽ നിന്നപ്പോഴാണ് ജോസഫിന് ആ ഒരു ബുദ്ധി ഉദിച്ചത് പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടുകയും തൊഴിലാളികളെ പിരിച്ചുവിടുകയും ചെയ്യുന്ന അവസ്ഥയിൽ ജോലിക്കായി അപേക്ഷ അയച്ച് കാത്തിരിക്കുന്നത് മണ്ടത്തരമാണ് എന്ന് തോന്നിയ ജോസഫ് എം ബി എ ബിരുദത്തിനും ഏതുവരെയുള്ള പ്രവൃത്തി പരിചയത്തിനും കൊറോണ കാലത്ത് ഒരു കടലാസിൻ്റെ വിലയേ ഉള്ളൂ എന്ന് അവൻ തിരിച്ചറിഞ്ഞ ദിവസം വീട്ടു ചെലവ് ഭാര്യയുടെ ചികിത്സ എങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എങ്ങനെ അതെല്ലാം ഒരു വശത്ത് കിടക്കുമ്പോൾ ബിരുദം ലോക്കറിൽ വെച്ചുകൊണ്ട് വരുമാനത്തിനുള്ള വഴികൾ തേടാൻ തീരുമാനിക്കുകയായിരുന്നു ജോസഫ് അടുത്ത സുഹൃത്ത് വെളിച്ചെണ്ണയുടെ വ്യാപാരം നടത്തുന്നുണ്ടായിരുന്നു അങ്ങനെയാണ് തേങ്ങയുടെ വിപണിയെപ്പറ്റി മനസ്സിലാക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന രാസവസ്തുക്കൾ ഇട്ട് വിളയിച്ച നാളികേരത്തിന് പകരം വിളഞ്ഞ കുട്ടനാട്ടിൽ നാളികേരം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ ഗുണകരമാകും എന്ന് തോന്നലുണ്ടായി നാടൻ തേങ്ങ വിൽപ്പനയ്ക്ക് വീടുകളിൽ എത്തിച്ചേരും എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാണ് തുടങ്ങിയത് ആളുകളുടെ പ്രതികരണം അറിയുന്നതിനായാണ് ഇങ്ങനെ ചെയ്തത് ആ പോസ്റ്റിന് കിട്ടിയ പിന്തുണയാണ് നാടൻ നാളികേരത്തിന്റെ വിൽപ്പനയിലേക്ക് എത്തിച്ചത് പാഴ്സൽ സർവീസിന് വേണ്ടി ഒരു പിക്കപ്പ് വാൻ വാങ്ങിയിരുന്നു അത് ഗുണകരമായി 1000 തേങ്ങ കർഷകരിൽ നിന്നും അടുത്തുള്ള വീടുകളിൽ നിന്നുമായി ശേഖരിച്ച് ആവശ്യക്കാർക്ക് വീടുകളിൽ എത്തിച്ചു കൊടുത്തു മികച്ച വരുമാനം ലഭിച്ചു തുടങ്ങിയതോടെയാണ് കൂടുതൽ തേങ്ങ ശേഖരിച്ചു തുടങ്ങിയത് അങ്ങനെ അതിപ്പോൾ ഈഡൻ ഗാർഡൻ കോക്കനട്ട് ആൻഡ് ഓയിൽസ് എന്ന സ്ഥാപനമായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ആലപ്പുഴ കൊല്ലം തുടങ്ങിയ ജില്ലകളിലാണ് നിലവിൽ തേങ്ങ എത്തിച്ചു നൽകുന്നത് കുട്ടനാടൻ പ്രദേശത്തു നിന്നും ആണ് തേങ്ങ കൂടുതലായും ശേഖരിക്കുന്നത് തുടക്കത്തിൽ ചില്ലറ വിൽപ്പന മാത്രമാണ് ഉദ്ദേശിച്ചിരുന്നത് എങ്കിലും ഇപ്പോൾ മൊത്ത വിൽപ്പനയാണ് ചെയ്യുന്നത് വീട്ടിലും ഭാര്യ വീട്ടിലുമായി തേങ്ങ ശേഖരിക്കുന്നതിനും വിൽപ്പനയ്ക്കുമായി സൗകര്യം ഒരുക്കിയിട്ടുണ്ട് കോവിഡ് കാലത്ത് നിലനിൽപ്പിനാണ് പ്രാധാന്യമെന്ന് ജോസഫ് പറയുന്നു എല്ലാ ജോലിക്കും മഹത്വമുണ്ട് ലോകം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനാൽ ബിരുദം കൊണ്ട് ആശിച്ച ജോലി കിട്ടണം എന്നില്ല ജീവിച്ചേ തീരൂ അതിനുവേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാകണം ഓൺലൈനിലൂടെ പ്രൊമോഷൻ ചെയ്ത് ഭാര്യ ജോസഫിന് പിന്തുണ നൽകുന്നു പ്രതിസന്ധിയിലായ പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ ജോസഫിനെ വിളിച്ച് ഇത്തരം ജോലികളുടെ സാധ്യത തന്നെ അന്വേഷിക്കുന്നുണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാവർക്കും ജോസഫ് പിന്തുണയും നൽകുന്നു ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത